നമസ്കാരം. ശിബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 9-ാം ക്ലാസ് CBSE ഉപപാഠ പുസ്തകമായ തേജസ്വിയായ വാഗ്മി എന്ന പുസ്തകത്തിലെ 7-ാമത്തെ ചാപ്റ്ററാണ്. 6-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് രണ്ടുപേരും തമ്മിൽ, അതായത് സ്വാമി വിവേകാനന്ദനും ശ്രീരാമകൃഷ്ണ പരമഹംസരും തമ്മിലുള്ള കണ്ടുമുട്ടലാണ്. ഈശ്വരനെ കാണാൻ സാധിക്കും എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതുകൊണ്ട് കൂടുതലായി ശ്രീരാമകൃഷ്ണ പരമഹംസരോട് അടുപ്പം തോന്നിയ നരേന്ദ്രനെയാണ് നമ്മൾ 6-ാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അപ്പം നിരവധി കാര്യങ്ങൾ കൊണ്ട് സംഘർഷഭരിതമായിരുന്ന നരേന്ദ്രൻ്റെ ഹൃദയം ശാന്തമായി. കാരണം വ്യക്തമായൊരു മറുപടി, ഈശ്വരനെ കാണാൻ സാധിക്കും, ഇപ്പോൾ ഞാൻ നിന്നെ കാണുന്നല്ലോ അതുപോലെ ഈശ്വരനെ കാണാൻ സാധിക്കും എന്ന് വ്യക്തമായൊരു മറുപടി ശ്രീരാമകൃഷ്ണ പരമഹംസൻ ആർക്ക് നൽകി? നരേന്ദ്രന് നൽകി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നരേന്ദ്രനിൽ വളർന്നു വന്നിരുന്ന യുക്തിബോധത്തെ ഇല്ലാതാക്കി കളയുകയും തുടർന്ന് ഈശ്വരനെ തേടാനുള്ളവർക്ക് ഏറ്റവും നല്ലത് മതഗ്രന്ഥങ്ങളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ആംഗലേയ സംസ്കാരം, ഇംഗ്ലീഷ് സംസ്കാരത്തിൽ നിന്ന് തീർത്തും വിഭിന്നമാണ് നമ്മുടെ സംസ്കാരം എന്നുള്ളൊരു കാര്യം നരേന്ദ്രന് തീർത്തും ബോധ്യമാവുകയും ചെയ്തു. ഇനി വരുന്ന 4 കൊല്ലത്തെ കാര്യം നരേന്ദ്രന് ശ്രീരാമകൃഷ്ണനുമായുള്ള സമ്പർക്കത്തിൻ്റെ ചരിത്രകഥയാണ്. ആദ്യമൊക്കെ ശ്രീരാമകൃഷ്ണ പരമഹംസരെ അനുഗ്രഹീതനായ ഒരു ഭ്രാന്തൻ എന്നാണ് ആര് കരുതിയത്? വിവേകാനന്ദൻ കരുതിയത്. ആദ്യമായി കാണുന്ന ഒരാളോട് പെരുമാറുന്ന രീതിയിലല്ലോ ആദ്യമായിട്ട് ഇവർ തമ്മിൽ കാണുമ്പോൾ, അത് 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ പ്രഥമ ദർശന സമയത്ത് നരേന്ദ്രനോട് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം ഒരു ഭ്രാന്തൻ്റെതുപോലെ ആയിരുന്നു. ആദ്യമല്ല, ഇതെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു നരേന്ദ്രൻ. പക്ഷേ 4 കൊല്ലം കഴിയുമ്പോൾ നാം കാണുന്നത് ഗുരുവിൻ്റെ ഏറ്റവും നല്ലൊരു ശിഷ്യനായിട്ട് ഇദ്ദേഹം മാറുന്നതാണ്. പിൽക്കാലത്ത് ന്യൂയോർക്കിലെ ഒരു പൊതുവേദിയിൽ വെച്ച് ശ്രീ വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞു: ഇന്ന് ശ്രീരാമകൃഷ്ണൻ്റെ നാമധേയം ഭാരതത്തിലാകമാനം അറിയപ്പെടുന്നു. അവിടുത്തെ ജനലക്ഷങ്ങൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ് പുളകം കൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ മഹത്വം ഭാരതത്തിന് പുറത്തും പരന്നിട്ടുണ്ട്. ലോകത്തിൽ എവിടെയെങ്കിലും വെച്ച് സത്യത്തെക്കുറിച്ചോ ആത്മതത്വത്തെക്കുറിച്ചോ ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ എൻ്റെ ഗുരുവിനോട് കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അത്രത്തോളം ഗുരുവിനോട് കടപ്പെട്ട ഒരു ശിഷ്യനായിട്ടാണ് പിന്നീട് നമ്മൾ നരേന്ദ്രനെ കാണുന്നത്. തെറ്റുകൾ എന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ അവ എൻ്റെ മാത്രം ആണ് എന്നും പറയുന്നു. അപ്പം നരേന്ദ്രൻ്റെ കടുത്ത ബുദ്ധിയും യുക്തിയുമൊക്കെ അഹങ്കാരം നശിച്ച സ്വാർത്ഥതയേശാത്ത ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ വ്യക്തിത്വവുമായിട്ട് ചേർന്നപ്പോഴാണ് നരേന്ദ്രൻ ഇത്തരത്തിലുള്ള നല്ലൊരു ശാന്തനായി മാറിയത്. അപ്പോൾ നരേന്ദ്രൻ തന്നെ പരമഹംസരോടൊപ്പം കഴിഞ്ഞ 4 വർഷത്തെ ഓർമ്മകൾ പറയുന്നു. ആദ്യത്തെ വരവിന് ശേഷം ഏതാണ്ട് 1 മാസം കഴിഞ്ഞ നരേന്ദ്രൻ 2-ാമത് ആശ്രമത്തിലെത്തുന്നത്. ഇക്കുറി ഒറ്റയ്ക്കാണ്, ആദ്യം കൂട്ടുകാരോടൊപ്പമാണ് ചെന്നത്, ഇക്കുറി ഒറ്റയ്ക്കാണ് അദ്ദേഹം ആരെ കാണാൻ പോയത്? ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയത്. എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം സന്തോഷത്തോടെ അടുക്കെ വിളിച്ചിട്ട് കിടക്കയുടെ അറ്റത്തിരിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നെ അദ്ദേഹം ഒരു അസാധാരണമായ ഭാവത്തിൽ നോക്കി, ഇമ പൂട്ടാതെ, കണ്ണ് പൂട്ടാതെ എന്നെ നോക്കി വളരെ സാവധാനത്തിൽ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭ്രാന്തിൻ്റെ മറ്റൊരു രംഗം ആവർത്തിക്കുകയാണ് ഞാൻ കരുതി. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വലത് കാലെൻ്റെ ശരീരത്തിൽ വച്ചു. തൽക്ഷണം ആ റൂമിലുള്ള അല്ലെങ്കിൽ ആ മുറിയിലുള്ള എല്ലാ വസ്തുക്കളും എൻ്റെ ചുറ്റും കറങ്ങുന്നത് പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഞാനൊരു അജ്ഞാതമായൊരു സ്ഥലത്തേക്ക് താഴ്ന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു ശൂന്യം, അപ്പോൾ എനിക്കൊരു ഭയങ്കരമായ ഭയമുണ്ടായി ഈ ഒരു അവസ്ഥയിൽ. ഇതാ മരണം എന്നെനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ വ്യക്തിത്വം അവിടെ നശിക്കുകയായിരുന്നു, അതായിരിക്കും എനിക്ക് മരണമെന്ന് തോന്നിയതെന്ന് ഞാൻ മുറവിളിയിട്ടു. അയ്യോ, എന്താണ് അങ്ങ് എന്നെ ചെയ്തത്? എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്ന് അറിഞ്ഞുകൂടെ ഞാൻ മരിക്കാൻ തുടങ്ങുകയാണെന്ന് കരുതി. അപ്പോൾ അദ്ദേഹം എൻ്റെ നെഞ്ച് തടവി, ശരി ശരി, അതിപ്പോൾ അവിടെ തന്നെ ഇരിക്കട്ടെ, തക്ക സമയമാകുമ്പോൾ വരും, ഒക്കെ സമയമാകുമ്പോൾ വരും എന്നിങ്ങനെ പറഞ്ഞ് അദ്ദേഹം വീണ്ടും തൊട്ടപ്പോൾ പഴയതുപോലെ ഞാൻ ആയി. ഈ അനുഭവം നരേന്ദ്രൻ്റെ മനസ്സിൽ വല്ലാത്ത കോളിളക്കം സൃഷ്ടിച്ചു. എന്താണ് തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് അദ്ദേഹം ചിന്തിച്ചു. കാഴ്ചയിൽ ഭ്രാന്തനെന്ന് തോന്നിക്കുന്ന ഒരാൾ എങ്ങനെയാണ് തന്നിൽ ഇങ്ങനെ അധികാരം സ്ഥാപിച്ചത്? അപ്പോൾ ഒരു സന്യാസി തന്നെ കളിമണ്ണുരേ ഉരുള പോലെയാക്കി അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കുകയാണോ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു. മാത്രമല്ല തൻ്റെ ബുദ്ധിശക്തിയെക്കുറിച്ചും അദ്ദേഹം ആലോചിച്ചു. അപ്പോൾ തൻ്റെ ആഗ്രഹങ്ങളെപ്പോലും ചിന്ന ഭിന്നമാക്കാൻ കഴിയുന്ന ഈ മനുഷ്യന് എന്ത് കഴിവാണുള്ളതെന്ന് നരേന്ദ്രൻ ചിന്തിച്ചു. എന്തായാലും സൂക്ഷ്മമായി ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നരേന്ദ്രൻ ആ ദിവസം മടങ്ങിപ്പോയത്. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ദക്ഷിണേശ്വരത്ത് വെച്ചുണ്ടായ അനുഭവത്തിന് ശരിയായ ഒരു, അതായത് എന്താണ് അന്ന് ആ ഗുരു തൻ്റെ ദേഹത്ത് കാല് വെച്ചപ്പോൾ തനിക്കുണ്ടായ ആ തോന്നൽ അല്ലെങ്കിൽ ആ താൻ അനുഭവിച്ച എന്താണെന്നുള്ള ഒരു ഉത്തരം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അപ്പോൾ ഇതിനു വേണ്ടി അദ്ദേഹം നിരന്തരം പാശ്ചാത്യരുടെ ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ മറച്ചു നോക്കി. ഞരമ്പുകളെ തളർത്തുന്ന ആ ഒരു ഭയം ഓർക്കുമ്പോൾ തന്നെ വീണ്ടും അദ്ദേഹത്തിന് ആ ഒരു അനുഭവം ഉണ്ടാകുകയാണെങ്കിൽ ഭയമാണ് ഉണ്ടായത്. ഇനി എന്തായാലും ദക്ഷിണേശ്വരത്ത് പോകണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ആ ഇച്ഛാശക്തി
വീണ്ടും അദ്ദേഹം അവിടെ എത്തുകയാണ്, നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ അടുത്ത്. നരേന്ദ്രനെ കണ്ടപ്പോൾ വീണ്ടും ശ്രീരാമകൃഷ്ണ പരമഹംസർ ആഹ്ലാദപൂർവനെ നോക്കി നിന്നു. വരൂ നരേന്ദ്ര, നമുക്ക് തോട്ടത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടത്തേക്ക് നടന്ന് രണ്ടുപേരും കൂടെ തോട്ടത്തിലെത്തി. തോട്ടത്തിന് നല്ല പൂമണം ഉണ്ടായിരുന്നു. അപ്പോൾ നരേന്ദ്രനിൽ ചില ചലനങ്ങളൊക്കെ ആ അന്തരീക്ഷം ഉണ്ടാക്കി, മനസ്സിന് ഇളക്കമായി. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അയാളുടെ മനസ്സ്. അപ്പോൾ തോട്ടത്തിലുള്ള സ്വീകരണ മുറിയിൽ ചെന്നിരിക്കുകയായിരുന്നു. ഗുരു അവിടെ ഇരുന്ന് ധ്യാനത്തിലാണ്ടു. പെട്ടെന്ന് ഗുരു നരേന്ദ്രനെ ഒന്ന് തൊട്ടു. മുൻകരുതലുകൾ അഗ്നിയിലെ ഈയാമ്പാറ്റകൾ പോലെ കരിഞ്ഞു. നിലവിളിക്കാൻ പോലും ആയില്ല. സാധാരണ ബോധാവസ്ഥയിലേക്ക് എപ്പോഴും, അതായത് അന്നുണ്ടായ അതേ അനുഭവം വീണ്ടും നരേന്ദ്രനുണ്ടായി. പിന്നീട് ഓർമ്മ വരുമ്പോൾ ഗുരു നെഞ്ചു തടവിക്കൊണ്ടിരിക്കുന്ന അനുഭവമാണ് ഓർമ്മയിൽ വന്നത്. ഗുരുവിൻ്റെ അനുവാദത്തോടെ നരേന്ദ്രൻ തിരികെ പോയി. തനിക്ക് ബോധം നഷ്ടപ്പെട്ടതിന് ശേഷം എന്തുണ്ടായെന്ന് നരേന്ദ്രൻ അറിയില്ലായിരുന്നു. നരേന്ദ്രനെക്കുറിച്ച് പല കാര്യങ്ങളും ആ സമയത്ത് ഗുരു ആ മനസ്സിനോട് ചോദിച്ചറിഞ്ഞതായിട്ട് പിന്നീട് അതിനുള്ള വ്യക്തമായ മറുപടി ഗുരുവിന് ലഭിച്ചു. അപ്പോൾ അതൊരു ഹിപ്നോട്ടിസം പോലെയായിരുന്നു എന്ന് പോലും അറിയില്ല. താൻ സ്വാംശീകരിച്ച ആധ്യാത്മിക ദർശനം സാധാരണ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്, അതിന് പര്യാപ്തനാണ് നരേന്ദ്രൻ എന്ന് ഗുരു ഈ ഒരു ഇവൻ ഈ നരേന്ദ്രൻ ഉണ്ടാക്കിയ മായാനിദ്രയിൽ കൂടെ നടത്തിയ ചോദ്യങ്ങളിലൂടെ തിരിച്ചറിഞ്ഞു. ഈ അനുഭവം നരേന്ദ്രനിലും ചില മാറ്റങ്ങൾ വരുത്തി. പാശ്ചാത്യ ദർശനങ്ങൾ മൂലം ഉണ്ടായിരുന്ന ഞാൻ എന്ന സ്വയംബോധം അഹന്താത അദ്ദേഹത്തിനില്ലാതായി. അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയൊക്കെ കൂടുതൽ കുറെ കൂടെ ഷാർപ്പായി, കുറെ കൂടെ മൂർച്ചയുള്ളതായി. ഗുരുവിനെ വിശ്വാസപൂർവ്വം ആശ്രയിക്കാമെന്ന് തോന്നിത്തുടങ്ങി. എന്നാലും അദ്ദേഹത്തിന് ഗുരുവിൻ്റെ വിഗ്രഹാരാധനയുടെ ആ ഒരു ചിന്തകളെക്കുറിച്ചൊന്നും അംഗീകരിക്കാൻ അപ്പോഴും നരേന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഗുരുവാണെങ്കിൽ ശിഷ്യൻ്റെ സ്വതന്ത്ര ചിന്താഗതികളെ അദ്ദേഹം അടിമത്തത്തിലാക്കാൻ ആഗ്രഹിച്ചതുമില്ല. നരേന്ദ്രൻ ദക്ഷിണേശ്വരത്ത് പോകുമ്പോൾ തന്നെ കലാശാല വിദ്യാഭ്യാസം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ പിതാവ് വിവാഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ നിർബന്ധിച്ചു. വിവാഹത്തോട് തനിക്ക് താല്പര്യമില്ലെന്ന് നരേന്ദ്രൻ കരുതി. പഠനമത്തെയാണ് അദ്ദേഹം കൂടുതൽ കാര്യമായി എടുത്തത്. കാൻ്റ്, ഹൈഗൽ, ഡാർവിൻ, സ്പെൻസർ തുടങ്ങിയ പാശ്ചാത്യ ദാർശനികരുടെ ചിന്തകളാണ് നരേന്ദ്രൻ യുക്തിയുടെ വെളിച്ചത്തിൽ പരിശോധിച്ചത്. അപ്പോൾ ആ ഇടയ്ക്ക് ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം ധ്യാനം ശീലിക്കാൻ തുടങ്ങി. ധ്യാനത്തിന് ബ്രഹ്മചര്യം കാക്കേണ്ടതുണ്ട്. ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ബ്രഹ്മചര്യത്തിന് ഒരു ലാഘവവും നരേന്ദ്രൻ വരുത്തിയില്ല. നരേന്ദ്രൻ്റെ ധ്യാനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമുണ്ട്, അത് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കും. സാധാരണ ധ്യാനം ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സ് കേന്ദ്രീകരിച്ചിട്ടാണ്, അതിനെ സ്വകാര്യ ധ്യാനം എന്ന് പറയും. പക്ഷേ നരേന്ദ്രൻ വിഗ്രഹത്തെ വെറുക്കുന്നവനായതിനാൽ അത്തരം ധ്യാനം അദ്ദേഹം ഒഴിവാക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും ധ്യാനത്തിൽ: ദൈവമേ, എനിക്ക് അങ്ങയുടെ യഥാർത്ഥ രൂപം കാണാൻ ഇടയാക്കണമേ. എന്തിൻ്റെ മനസ്സിനെ സ്വസ്ഥമാക്കി വയ്ക്കും, ചിന്തകൾ കളഞ്ഞ് ബുദ്ധിയെ ശൂന്യമാക്കും. അങ്ങനെയുള്ള ശീലം വർദ്ധിപ്പിച്ചു. ആ ധ്യാനത്തിലേക്ക് വന്നാൽ നരേന്ദ്രൻ സമയവും മറക്കും, ശരീരവും മറക്കും. അങ്ങനെ ഒരു ധ്യാന രീതിയാണ് നരേന്ദ്രൻ്റേത്. താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പൂർണ്ണ വ്യക്തിത്വം നരേന്ദ്രനിൽ വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ലക്ഷ്യം. അതനുസരിച്ചുള്ള ഒരു പരിശീലനമാണ് ശിഷ്യന് നൽകിയത്. അമിതമായ യാതൊന്നും അല്ലെങ്കിൽ തൻ്റെ ചിന്തകളൊന്നും ഗുരു ശിഷ്യനിൽ അടിച്ചേൽപ്പിച്ചില്ല. 1884 നരേന്ദ്രൻ BA പരീക്ഷ എഴുതുന്നു. അതുവരെയുള്ള ഗുരുശിഷ്യ ബന്ധം ബുദ്ധിപരമായ പോരാട്ടം കൊണ്ട് സുദൃഢമായ ഒന്നാണ്. ഗുരുവിൽ നിന്ന് നരേന്ദ്രൻ ലഭിച്ചത് വർദ്ധിച്ച സ്വാതന്ത്ര്യമാണ്. കടുത്ത വിലക്കുകളൊന്നും ഗുരു നരേന്ദ്രന് നൽകിയില്ല. നിസ്വാർത്ഥമായ സ്നേഹം പരമഹംസർ ഇദ്ദേഹത്തിന് വാരിക്കോരി നൽകി. അതുപോലെ എങ്ങനെയാണ് മനുഷ്യരെ നിസ്വാർത്ഥമായി സേവനം ചെയ്യേണ്ടതെന്ന് ഇദ്ദേഹം പഠിപ്പിച്ചു. തൻ്റെ ആദർശങ്ങൾ നരേന്ദ്രനാണ് ലോകത്തിന് നൽകേണ്ടതെന്നൊരു ചിന്ത പരമഹംസർക്കുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനാവസ്ഥയിൽ ചില സമയം സ്വാമിക്ക് ലഭിക്കേണ്ട പരമമായ നിർവികൽപ്പ സമാധി എന്നൊരു സമാധിയുണ്ട്. ഈ അവസ്ഥ നൽകാൻ ഗുരു ആഗ്രഹിച്ചു. പക്ഷേ നരേന്ദ്രനെ ആ ഒരു അവസ്ഥയിലേക്ക് നയിക്കുമ്പോൾ നരേന്ദ്രന് ഭയം കൊണ്ടും നരേന്ദ്രൻ നിലവിളിച്ചിരുന്നതിനാൽ പിന്നെയാകട്ടെ എന്ന് ഗുരു തീരുമാനിച്ചു. എല്ലാ ഞായറാഴ്ചകളിലും നരേന്ദ്രൻ മുടങ്ങാതെ ആശ്രമത്തിലെത്തി. ചില യാത്രകൾ ഒന്നോ രണ്ടോ ദിവസം ആശ്രമത്തിൽ താമസിച്ചു. ചില ഞായറാഴ്ചകളിൽ നരേന്ദ്രൻ വരാതായ ഗുരു വല്ലാതെ അസ്വസ്ഥനാകും. അപ്പോൾ ചില ദിവസങ്ങളിൽ നരേന്ദ്രൻ കാണാത്തതുകൊണ്ട് ഗുരു പരമഹംസർ തന്നെ കൊൽക്കത്തേക്ക് പോകും നരേന്ദ്രനെ കാണാൻ. അങ്ങനെ നരേന്ദ്രനും ഗുരുദേവനും തമ്മിൽ സ്നേഹത്തെ പകർത്താൻ വാക്കുകളില്ലാത്തൊരു ബന്ധമായിട്ട് മാറി. നരേന്ദ്രനെ ചിലപ്പോൾ പരമഹംസർ പ്രശംസിക്കും. നരേന്ദ്രൻ്റെ മനസ്സ് പ്രശംസയിൽ ഉലയുന്നുണ്ടോ, അതായത് പ്രശംസ കേട്ട് നരേന്ദ്രൻ്റെ മനസ്സ് മാറുന്നുണ്ടോ എന്നറിയാനായിരുന്നു അത്. കേശവചന്ദ്രസേനൻ 10 ഇതളുള്ള പൂവാണെങ്കിൽ നരേന്ദ്രൻ, അതായത് ഇത് കേശവചന്ദ്രസേനന് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്, അവൻ 10 ഇതളുള്ള പൂവാണെങ്കിൽ നരേന്ദ്രൻ 1000 ഇതളുള്ള താമര പൂവാണെന്ന് പറയുമായിരുന്നു.
മറ്റൊരു അവസരത്തിൽ ഗുരു പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും മെഴുകുതിരി പോലെയാണെങ്കിൽ നരേന്ദ്രൻ വിജ്ഞാന സൂര്യൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ശിഷ്യന്മാരെ പുകഴ്ത്തിയും ഇകഴ്ത്തിയും ഒക്കെ സംസാരിക്കും. ഇത് കേൾക്കുമ്പോൾ നരേന്ദ്രൻ ഉണ്ടാകുന്ന ഭാവം അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ ചെറിയ ഒരു ഭ്രാന്തൻ്റെ വാക്കുകളായിട്ട് മാത്രമേ ആര് കണ്ടുള്ളൂ, നരേന്ദ്രൻ കണ്ടുള്ളൂ. അദ്ദേഹത്തിന് അതിലൊരു സന്തോഷവും ഉണ്ടായില്ല. ഗുരുവിൻ്റെ അനുഭവങ്ങൾ പലതും നരേന്ദ്രൻ ചോദ്യം ചെയ്തിരുന്നു. ഗുരു സന്തോഷത്തോടെ നരേന്ദ്രൻ പറയുന്നതെല്ലാം കേൾക്കും. ഒരിക്കൽ നരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു, അങ്ങ് ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നത് അമ്മയാണെന്ന്, അതായത് ദേവിയാണെന്ന് അങ്ങ് പറയുന്നു. ആർക്കാണിത് വിശ്വസിക്കാൻ കഴിയുക? ഇതെല്ലാം സമനില തെറ്റി അങ്ങയുടെ മനസ്സിൻ്റെ സൃഷ്ടികളാണെങ്കിലോ തീർച്ചയായും അങ്ങനെ ആവാനേ വഴിയുള്ളൂ. എനിക്കാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായതെങ്കിൽ അതെൻ്റെ ഭാവനകളായി മാത്രമേ കാണുകയുള്ളൂ. അങ്ങേക്ക് എന്നോട് വാത്സല്യമുണ്ട്, അങ്ങയെ മഹാനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഇത്തരം വെളിപാടുകൾ എന്നോട് പറയുന്നത്. ഗുരുദേവൻ പുഞ്ചിരിച്ചു. എന്നിട്ട് അദ്ദേഹം നിഷ്കളങ്കനായ ഒരു ബാലൻ പറഞ്ഞതായിട്ട് അദ്ദേഹം ഇതിനെ കണക്കാക്കിയുള്ളൂ. എന്നിട്ട് അദ്ദേഹം ദൈവത്തോട് അല്ലെങ്കിൽ ദേവിയോട് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്ന നരേന്ദ്രൻ്റെ സംശയങ്ങൾ മാറ്റണം എന്ന്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ ദേവി തിരികെ പരമഹംസരോട്, നീ എന്തിനാണ് അവൻ്റെ വാക്കുകൾക്ക് ചെവി നൽകുക, വളരെ താമസിയാതെ ഗുരു എന്ന നിലയിൽ നരേന്ദ്രൻ നിന്നെ അംഗീകരിക്കുമെന്ന് ദേവി പറയുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുമായിരുന്നു. സാധാരണ നരേന്ദ്രൻ എത്തിയാൽ ഗുരുദേവൻ അതീവ സന്തുഷ്ടനാകും. ആശ്രമം സന്തോഷത്താൽ പുളകമണിയും. നരേന്ദ്രൻ വരുമ്പോൾ ഗുരുദേവൻ മാത്രമല്ല ആശ്രമത്തിലെ എല്ലാവരും വളരെ സന്തോഷവാന്മാരാകും. എന്നാൽ പെട്ടെന്ന് ഈ ബന്ധത്തിനൊരു മാറ്റമുണ്ടായി. നരേന്ദ്രനോട് ഗുരുദേവൻ ഒരു അവഗണന മനോഭാവം കാണിച്ചു തുടങ്ങി. നരേന്ദ്രൻ വന്ന് ഗുരുവിൻ്റെ അടുക്കലെത്തിയാൽ കണ്ടതായി പോലും ഭാവിക്കില്ല, ഒരു വാക്കുപോലും സംസാരിക്കില്ല. ഈ ഒരു അവഗണന ഒരു മാസത്തോളം തുടർന്നു. ഒരു ദിവസം ഗുരു നരേന്ദ്രനോട് ചോദിച്ചു, നരേന്ദ്രൻ, ഞാൻ ഇപ്പോൾ നിന്നോട് മിണ്ടുന്നില്ല, നിന്നെ അവഗണിക്കുന്നു, എന്നിട്ടും നീ ഇവിടെ സ്ഥിരമായി വരുന്നു, എന്താണ് ഇതിന് കാരണം? നരേന്ദ്രൻ പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ കേൾക്കാനാണ് ഞാൻ വരുന്നതെന്ന് അങ്ങ് കരുതിയോ? അല്ല, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് കാണണമെന്ന് തോന്നുമ്പോൾ വരുന്നു. മറ്റൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പരമഹംസർ വർദ്ധിച്ച സന്തോഷത്തോടെ പറഞ്ഞു, നിന്റെ വ്യക്തിത്വത്തെ ഞാൻ പരീക്ഷിക്കുകയായിരുന്നു. നിന്നെ പോലുള്ള ഒരാൾക്ക് മാത്രമേ സ്വീകാരവും തിരസ്കാരവും, തള്ളിക്കളയുന്നതും ഉൾക്കൊള്ളുന്നതും ഒരുപോലെ കാണാൻ കഴിയുന്ന ആൾക്ക് മാത്രമേ എൻ്റെ മികച്ച ശിഷ്യനാവാൻ കഴിയൂ. മറ്റൊരവസരത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസൻ നരേന്ദ്രനെ പഞ്ചവടി എന്ന സ്ഥലത്തേക്ക് ക്ഷണിച്ചു, ഗുരുവും ശിഷ്യനും മാത്രം. ഗുരു നരേന്ദ്രനോട് പറഞ്ഞു, നരേന്ദ്ര, തീവ്ര തപസ്സിൻ്റെ ഫലമായി കുറേ സിദ്ധികൾ ഞാൻ നേടിയിട്ടുണ്ട്. നിനക്ക് ഇനി എനിക്ക് ആ വിദ്യ കൊണ്ടൊന്നും ഫലമില്ല. നേരെ വസ്ത്രം ധരിക്കാൻ പോലും എനിക്കാവുന്നില്ല, ഞാൻ പ്രായമായി. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്തോടെ ആ സിദ്ധികളൊക്കെ നിനക്ക് ഞാൻ കൈമാറുകയാണ്. നീ അതുപയോഗിച്ച് നന്മ ചെയ്യുക, ലോക നന്മ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവന് പല സിദ്ധികളും ഉണ്ടെന്ന് നരേന്ദ്രൻ അറിയാൻ ചിന്തിച്ചതിന് ശേഷം നരേന്ദ്രൻ ചോദിച്ചു, ഈശ്വരനെ ദർശിക്കാൻ അതെന്നെ സഹായിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. പക്ഷേ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഒരുക്കങ്ങൾക്ക് നിന്നെ അത് സഹായിക്കാം, അത് പോരെ എന്ന് ഗുരുദേവൻ ചോദിച്ചു. പെട്ടെന്ന് നരേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ആദ്യം വേണ്ടത് ഈശ്വര സാക്ഷാത്കാരമാണ്. അത് ലഭിച്ചാൽ ബാക്കിയെല്ലാം തനിയെ വരും. ഇപ്പോൾ എൻ്റെ യഥാർത്ഥ വഴിക്ക് അത് വിഘ്നമുണ്ടാക്കും. അതുകൊണ്ട് ഞാൻ അങ്ങേ എനിക്ക് സിദ്ധികൾ തന്നാൽ ഞാൻ ചിലപ്പോൾ സ്വാർത്ഥതയ്ക്കേണ്ടി അത് ഉപയോഗിച്ചെന്ന് വരും. ശ്രീരാമകൃഷ്ണദേവൻ്റെ നയനങ്ങൾ കണ്ണുകൾ വിടർന്നു. നരേന്ദ്രൻ തൻ്റെ പിൻഗാമിയാകുന്നതിന് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി ഗുരുവിന്. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നരേന്ദ്രൻ ഏറെ അടുത്തു കഴിഞ്ഞു എന്നും മനസ്സിലായി. ഇനി അദ്ദേഹത്തെ നിരന്തരം പരീക്ഷണങ്ങളിലൂടെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരീക്ഷണങ്ങളാണ് പിന്നീട് നടക്കുന്നത്. ഇതോടുകൂടി 7-ാമത്തെ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത 8-ാമത്തെ ചാപ്റ്ററിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.